ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ ഇന്ന് ഒരു പവർ ടൂളാണുള്ളത്. നമ്മൾ ഗ്രൈൻഡർ, അതുപോലെ ഹാൻഡ് കട്ടർ എന്നൊക്കെ പല പേരിലും ഇത് പറയലുണ്ട്. ഈ മോഡൽ കട്ടറിന് വരുന്ന ഒരു പ്രശ്നമാണ്, നമ്മളിതിന് എന്തെങ്കിലും ഒരു ബ്ലേഡ് ഇട്ടിട്ട് നമ്മളെ വർക്ക് കഴിഞ്ഞ് ബ്ലേഡ് ഊരാനോ മാറ്റിയിടാനോ ശ്രമിക്കുമ്പോൾ ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. ഓപ്പണർ വെച്ചിട്ടോ ഇനി എന്തെങ്കിലും മൂളിയൊക്കെ വെച്ചിട്ട് നമ്മൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചാലും കിട്ടാതെ വരുന്ന ഒരു പ്രശ്നം. ഇതിൽ ഞാനിവിടെ ഇരുമ്പ് കട്ട് ചെയ്യുന്നൊരു ബ്ലേഡ് ഇട്ടു. എന്നിട്ട് എൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ ആ ബ്ലേഡ് എടുത്തു മാറ്റാൻ വേണ്ടി ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പം അത് കിട്ടുന്നില്ല, അത് ലോക്കായിപ്പോയി. അപ്പം ഞാൻ പിന്നെ ആ ബ്ലേഡ് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഓപ്പണർ വെച്ച് അയക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ നാശമാവുക എന്നല്ലാതെ ഓപ്പണറിൻ്റെ ഇവിടെ വരുന്ന രണ്ട് ലെഗുകൾ ബെൻഡായി പോവുക എന്നല്ലാതെ ഇത് ഒരു നിലക്കും നമുക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഊരിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക്. ഇത് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ സ്പാനർ ചെറുതായിട്ടൊന്ന് ഇവിടെ വെൽഡ് ചെയ്തെടുക്കുക. വെൽഡ് ചെയ്യുമ്പോൾ വരുന്ന ആ ചൂട് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇത് കിട്ടലുണ്ട്. ഇല്ലെങ്കിൽ ഈ സ്പാനർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ആദ്യം ഇതൊന്ന് വെൽഡ് ചെയ്തെടുക്കുക. ഈ ത്രെഡ് വരുന്ന ഭാഗത്ത് സ്പോട്ട് ചെയ്യാതെ ഞാൻ ബാക്കി വരുന്ന ഈ 3 വശത്തും സ്പോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി അടിവശം നമ്മൾ ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം കറക്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ സിമ്പിളായിട്ട് നമുക്ക് ഇത് അയച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇത് അയച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 30 രൂപ ഒക്കെ കൊടുത്താൽ കടയിൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഒരു സെറ്റ് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.